ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ക്രിസ്മസ് ആയിട്ട് എല്ലാവരും ഭയങ്കര തിരക്കിലെന്നറിയാം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ക്രിസ്മസിൻ്റെ ഒരു സ്പെഷ്യൽ കേക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ക്രിസ്മസ് ആകുമ്പോൾ ഒരുപാട് തിരക്കുണ്ടാവും വീടുകളിൽ. എല്ലാ വീട്ടിലും സ്റ്റാർ ഇടലും വീട് ഡെക്കറേഷൻ ചെയ്യലും ട്രീ ഡെക്കറേഷൻ ചെയ്യലും അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കാനും വൈൻ ഉണ്ടാക്കാനും ഒക്കെ ഉള്ള തിരക്കിലായിരിക്കും. എല്ലാവരും ബിസി ആയിരിക്കും എന്നറിയാം. അപ്പോൾ ഞാനും ഇതുപോലെ ബിസി ആയിരുന്നുകൊണ്ട് കേക്ക് ഉണ്ടാക്കാനും ഇടാനും വൈകിപ്പോയി. ഒരേ തിരക്ക് കാരണം ഇങ്ങനെ ഒരേ ദിവസം നീണ്ടു നീണ്ടു പോയി. ഇപ്പം ഇന്നാണ് എനിക്കതിന് സമയം ഒത്തു കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ വർഷവും പ്ലം കേക്കാണ് നമ്മൾ ചെയ്തിടുക. കഴിഞ്ഞ വർഷവും റമ്മിൽ സോക്ക് ചെയ്ത ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത ഒരു പ്ലം കേക്കാണ് ഞാൻ ചെയ്തത്. അപ്പം ഇപ്രാവശ്യം മാറ്റി ഒരു വെറൈറ്റി കേക്ക് ചെയ്യാന്ന് വെച്ചിട്ട് ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത് ഡേറ്റ്സിൻ്റെ കേക്കാണ്. ഈത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കിയ കേക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടാ. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഗീവ വേറെ കാര്യം ആരും മറക്കണ്ട. ജനുവരി 1 വരെ നമുക്ക് സമയമുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാവരും ക്രിസ്മസ് കാർഡൊക്കെ ഉണ്ടാക്കി അയക്കുക. ഒരു അടിപൊളി സമ്മാനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് കേട്ടോ. അത് മറക്കരുത്. എല്ലാവരും ഗീവ വേയിൽ പങ്കെടുക്കുക കേട്ടാ. കേക്ക് ദേ ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഡേറ്റ്സിൻ്റെ കേക്ക് ഉണ്ടാക്കിയിട്ട് തന്നെയാണ്. നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. അത് നമ്മുടെ കേക്ക് നമുക്ക് മുറിച്ച് നോക്കണ്ടേ. ഇതൊന്നും ഞാൻ മുറുക്കിനുണ്ട് കേക്ക്. ഉൾഭാഗമൊക്കെ എങ്ങനെയുണ്ട് നോക്ക, സോഫ്റ്റ് ആണോ എന്നൊക്കെ കേട്ടാ. കേക്ക് മുറിച്ചു. ഇതാണ് നമ്മുടെ ഡേറ്റ്സ് കേക്ക്. നല്ല സ്പോഞ്ച് പോലെ ഉണ്ട് കേട്ടാ. ഞാൻ പ്രസ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ. ഇത് കണ്ട എന്തൊരു സോഫ്റ്റ് ഉൾഭാഗമൊക്കെ നോക്കിയ കണ്ട, നല്ല സ്പോഞ്ച് പോലെ നല്ല സോഫ്റ്റ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കണ്ടേ. പെട്ടെന്ന് തന്നെ നമുക്ക് വിചാരിക്കുക. നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിന് വളരെ കുറച്ച് സാധനങ്ങൾ മതി. എന്താണെന്ന് വെച്ചാൽ എത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയ്ക്കും സിമ്പിളായിട്ടാണ് ഇന്നത്തെ കേക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കേക്കാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് കേട്ടാ. ക്രിസ്മസിൻ്റെ കേക്ക്, പ്ലം കേക്ക് അല്ല കാണിക്കാൻ പോണത്, ഡേറ്റ്സ് ഈത്തപ്പഴത്തിൻ്റെ കേക്കാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. അതിന് വളരെ കുറച്ച് സാധനങ്ങൾ മതി. അത് ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് 250 ഗ്രാമിൻ്റെ 1 കപ്പ് മൈദീൻ എടുത്തിട്ടുള്ളത്, ബേക്കിംഗ് ഫ്ലവർ. ഇതിൽ 1 പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്, 1 പിഞ്ച് മാത്രം കേട്ടാ. അപ്പോൾ അത് നമുക്ക് അരിച്ചെടുക്കണമെന്ന്. അപ്പോൾ ഈ ബൗളിലേക്ക് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരിപ്പ വെച്ചിട്ടുള്ളത്, ഈ അരിപ്പയിലേക്ക് നമ്മുടെ മൈദയും 1 പിഞ്ച് ഉപ്പും മിക്സ് ചെയ്ത ഇത് ഇതിലേക്ക് ഇട്ടു. അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട് കേക്കിലിടാനുള്ള നട്ട്സ്, അണ്ടിപ്പരിപ്പ്. ഇത് 20 ഡേറ്റ്സ്, അതായത് ഈത്തപ്പഴം 20 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഉള്ളിയിലത്തെ കുരുവൊക്കെ കളഞ്ഞത് ഇങ്ങനെ പൊളിച്ച് വെച്ചിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടാ. 20 പീസാണ് ഇത് എടുത്തിട്ടുള്ളത് നമ്മൾ അളവ്. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആണിത്. അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. പിന്നെ നമ്മൾ മൈദ അളന്ന അതേ കപ്പ് കൊണ്ട് 1/4 കപ്പ് പഞ്ചസാരയാണ് ഇത് എടുത്തിട്ടുള്ളത്. 1/4 കപ്പ്, ഈ 1/4 കപ്പ് പഞ്ചസാര നമുക്ക് കരാമല് ചെയ്യാൻ, കേക്കിലേക്ക് വേണ്ട കരാമല് ഉണ്ടാക്കാനുള്ള പഞ്ചസാരയാണിത്. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് 1/5 ടേബിൾ സ്പൂൺ പഞ്ചസാര വേറെ എടുത്തിട്ടുണ്ട്. അതിലൊരു 4 ഗ്രാമ്പൂ ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. നിങ്ങളുടെ ഇഷ്ടം പോലെ 2, 3, 4 ഒക്കെ ഇടാം കേട്ടോ ഇത് ഇതിൻ്റെ ഫ്ലേവർ കിട്ടാനും. ഈ പഞ്ചസാര 5 ടേബിൾ സ്പൂൺ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് പൊടിക്കണം നമുക്ക്, കേക്കിലേക്ക് പൊടിക്കണം. പിന്നെ ഇത്രയും സാധനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മുട്ടീന്. മുട്ട ശരിക്കും 2 മുട്ട മതി, വലിയ മുട്ടീന്ന് വെച്ചാൽ.
പക്ഷേ ഞാനിതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ചെറിയ കോഴികളിടുന്ന മുട്ടയായതുകൊണ്ട് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടാ. ചെറിയ മുട്ടീന് അതുകൊണ്ട് മൂന്ന് മുട്ട എടുത്തിട്ടുള്ളത്. നല്ല വലിയ കടയിൽ നിന്ന് വാങ്ങണ മുട്ടീന്ന് വെച്ചാൽ രണ്ട് മുട്ട ധാരാളം. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആവശ്യം വരും. പിന്നെ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഇണത്. ഈ കപ്പ് കൊണ്ട് തന്നെ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. സാധാരണക്കാർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്ക് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കേക്കാണ്. അപ്പോൾ ഇത് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടാ. വെളിച്ചെണ്ണ പറ്റില്ല. അപ്പോൾ ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിൽ, കുക്കിംഗ് ഓയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട പണി മൈദ തേങ്ങണ് ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതിൽ കൂടെ നമ്മൾ കാൽ ടീസ്പൂൺ എടുത്ത ബേക്കിംഗ് സോഡ ഇതിൽക്കിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ എടുത്ത ബേക്കിംഗ് പൗഡർ ഉണ്ട്, അതും ഇതിൽക്കിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ടൊന്ന് നമുക്കിത് അരിച്ചെടുക്കണം. അതൊക്കെ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. നന്നായിട്ട് താഴേക്ക് വരും. അതൊന്ന് തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ട് ഇത് നമ്മളിങ്ങനെ രണ്ടോ മൂന്നോ വട്ടം ഇങ്ങനെ അരിച്ചു കൊടുത്തു കഴിഞ്ഞാലേ എയർ ബബിൾസ് കുടുങ്ങൂല. നമ്മൾ കേക്കിൻ്റെ ബാറ്ററി നമ്മൾ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ എയർ ഇല്ലാണ്ട് അല്ലെങ്കിൽ എയർ ബബിൾസ് ഉണ്ടെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേക്ക് നിറയെ ഓട്ട വീഴും. അപ്പോൾ ഹോൾസ് വീണ് കഴിഞ്ഞാൽ കേക്കിൻ്റെ ഭംഗി കുറയും, ടേസ്റ്റൊക്കെ ഉണ്ടാവും, ഭംഗി കുറയും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ രണ്ടോ മൂന്നോ വട്ടം നമ്മളിങ്ങനെ നമ്മുടെ മൈദാന അരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എയർ ബബിൾസ് കുടുങ്ങാണ്ട് നല്ല ഭംഗിയുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. നമ്മൾ ഇത് തന്നെ മൈദ അരിച്ച് ഇവിടെ വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിക്കാനുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ഗ്രാമ്പൂ ഇട്ട പഞ്ചസാരയില്ലേ, ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടാ. നന്നായി പൗഡറാക്കിയിട്ട് വരാം. ഇതേ പഞ്ചസാര പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. പഞ്ചസാരയും കരയാമ്പൂവും കൂടി പൊടിച്ചതിന്നത്. അപ്പോൾ ഇതിനി മാറ്റി വയ്ക്കാം. ഇനി ഈ ഡേറ്റ്സ് ഉണ്ടല്ലോ, ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ വലിയ വലിയ പീസുകളല്ല, കുരുകളഞ്ഞ് വലിയ വലിയ അങ്ങനെ മുഴുവനോടെയുള്ള പീസുകളാണ്. ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഡേറ്റ്സൊക്കെ അതേ നമ്മൾ നന്നായി ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് ഇത് ക്രഷ് ചെയ്യുമ്പോഴേ ജാറിൻ്റെ ബ്ലേഡ് മുട്ടിപ്പിടിക്കും. അപ്പോൾ പതുക്കെ പതുക്കെ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ജാറ് പെട്ടെന്ന് ചൂടായിട്ട് എന്താ പറയുക, തിരിയില്ല, ക്രഷാവില്ല, ഇതെല്ലാം കൂടി അവിടെ സ്റ്റക്കാവും. അപ്പോൾ പതുക്കെ പതുക്കെ തിരിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത പണി ഈ ഷുഗർ ഉണ്ടല്ലോ, ഇത് പൊടിച്ച പഞ്ചസാര കേക്കിലേക്ക് ആവശ്യമുള്ള ഈ ഷുഗർ നമുക്ക് കരാമൽ ചെയ്യാനുണ്ട്. അപ്പോൾ കരാമൽ ചെയ്തിട്ട് വരാം. ഈ ഡേറ്റ്സും ഈ ഷുഗറും എല്ലാം കൂടി നന്നായി കരാമൽ ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് കേക്ക് മിക്സ് ചെയ്യാം. പാനൊക്കെ വെച്ചിട്ടുണ്ട്, പാനിപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഷുഗർ ഇതിൽക്കിട്ട് കൊടുക്കാം കേട്ടോ. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഈ മുക്കാൽ കപ്പ് ഷുഗർ ഇതിൽക്കിട്ട് കൊടുക്കാം. നമ്മുടെ ഷുഗർ ഇതേ കരാമലായി തുടങ്ങിയിട്ട് കണ്ട കളറ് നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. നോക്കിയേ കണ്ട, നല്ല തേൻ പോലെ. ഇനി നമുക്ക് ഇതിൽക്ക് ഒരര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ഇത് ഒന്ന് തിളപ്പിക്കണം നമുക്ക്. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതിൽക്ക്. അതെ, നമ്മളിപ്പോൾ അരക്കപ്പ് വെള്ളം ഇതിൽക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിനി നന്നായി തിളയ്ക്കണം. അതോടുകൂടി തന്നെ നമുക്ക് ഇതിൽക്ക് ഈ ക്രഷ് ചെയ്ത് വെച്ച ഡേറ്റ്സ് ഇതിലേക്കിട്ട് കൊടുക്കണം. എല്ലാ ഡേറ്റ്സും ഇതിലേക്കിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഡേറ്റ്സ് ഇതിലേക്ക് ഇടുന്നിട്ട് നന്നായിട്ട് വെന്ത് മെൽറ്റാവണം. കരാമൽ സിറപ്പിൽ ഇടുന്നിട്ട് നന്നായി തിളക്കട്ടെ ഇതൊന്ന് കേട്ടോ. നിന്നിട്ട് നമുക്ക്
ചൂടാറാൻ വെക്കണം. നന്നായി ചൂടാറിയിട്ട് വേണം കേക്കിൻ്റെ ബാറ്ററിലേക്ക് നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ അപ്പം ഇത് റെഡിയായി കഴിഞ്ഞാൽ ആറാൻ വെക്കണം. കരാമൽ നമ്മുടെ റെഡിയായിട്ടുണ്ട്. ഞാനേ അര കപ്പ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് പോരാന്ന് തോന്നി ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചു. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഇതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടി. നമ്മുടെ ഡേറ്റ്സൊക്കെ ഇതിൽ അലിഞ്ഞ് ചേർന്ന് കണ്ട എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതേപോലെ നല്ല കുറുകി കിട്ടും നമ്മുടെ കരാമൽ. ഇനി ഇതോടെ ഇന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പണി ഈ മുട്ടയൊന്ന് പഞ്ചസാരയും ചേർത്തൊന്ന് പതപ്പിച്ചെടുക്കണം. അപ്പം ഇനി മുട്ട ഒന്ന് പതപ്പിച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം മുട്ട നമ്മൾ അടിച്ചെടുക്കണമെങ്കിൽ. മുട്ട പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ ആ സ്മെല്ലൊക്കെ ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ വാനില എസൻസ് കേക്കിൽ ചേർത്ത് കൊടുക്കും. അപ്പൊ ആ ഒരു മുട്ടയുടെ കുമ്മൽ മണം പോയി കിട്ടും നമുക്ക്. ജസ്റ്റ് ഒന്ന് മുട്ടയൊക്കെ പതപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് പഞ്ചസാര കിട്ടി. ഇനി നമുക്ക് ഈ മൈദ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഹാൻഡ് മിക്സർ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ അതുകൊണ്ട് ചെയ്തത്. നമുക്ക് അതില്ലാത്തവർ വിഷമിക്കേ വേണ്ട. നമുക്ക് മിക്സിയിൽ മിക്സി ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പം മിക്സിയിലൊന്ന് ജസ്റ്റ് കറക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ മുട്ട നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. മിക്സിയിൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഇത്രയും സിമ്പിളായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാർക്കൊക്കെ നമുക്ക് ഈ ക്രിസ്മസ് ആയിട്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റണം എല്ലാവരുടെ വീട്ടിലും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയ്ക്കും സിമ്പിളായിട്ട് കാണിച്ചു തരുന്നത്. നമ്മളിങ്ങനെ ഈ മൈദ ഇത് മുട്ട പതിപ്പിച്ചേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഒരേ സൈഡിലേക്ക് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് എനിക്ക് ഓയിൽ ഒഴിക്കണം. ഓയിൽ ഒഴിച്ചിട്ടേ മുട്ട അടിക്കുമ്പോൾ വേണമെങ്കിൽ അതിൽ കൂടെ നമുക്ക് പറപ്പിച്ചെടുക്കാം കേട്ടോ ഓയിൽ ഒഴിച്ചിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം ഒരേ സൈഡിലേക്ക് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ഓയിൽ ഒഴിച്ചെടുക്കാം. ഇനി കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. പകുതി പകുതിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഈ പകുതി നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യുക. അല്ലെങ്കിൽ മൈദ മുഴുവൻ പുറത്തേക്ക് തൂളിപ്പോവും പറന്നു പോവും. നമ്മളിങ്ങനെ പതുക്കെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുക്കാം പതുക്കെ പതുക്കെ പതുക്കെ. കേക്കിൻ്റെ ബാറ്റർ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കരാമൽ സിറപ്പ് അവിടെ തണുക്കാൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് സിറപ്പ് ഇതെങ്ങനെ കൊണ്ടു വെച്ചിട്ടുണ്ട് അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നല്ല തിക്ക് ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. ഡേറ്റ്സൊക്കെ ഇതിൽ മെൽറ്റായി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. മുഴുവനായി തിരിച്ചു വയ്ക്കട്ടെ. പാനിൽ നല്ല തിക്ക് ഗ്രേവിയായി കട്ടി പിടിച്ചിരിക്കും. അതൊന്നും നമുക്ക് മുഴുവനായിട്ട് കണ്ട എത്ര പെട്ടെന്ന് നമ്മൾ ഇത് ഉണ്ടാക്കൽ കഴിഞ്ഞു. വളരെ കുറവ് സാധനങ്ങൾ വെച്ചിട്ട് ഭയങ്കര സിമ്പിളും. ഇനി ഇതൊന്ന് നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. മിക്സിയിൽ മുട്ട അടിക്കുമ്പോൾ വേണമെങ്കിൽ ഓയിലും പഞ്ചസാരയും എല്ലാം കൂടിയിട്ട് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
അടിപൊളി കേക്കന്നെയായി കിട്ടും നമുക്ക്. അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നോക്കിയേ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മോൾഡ് തന്നെയാണ് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ലേശം ബട്ടറോ നെയ്യോ എന്തെങ്കിലും തടവി കഴിഞ്ഞിട്ട് ഇതിൽ കുറച്ച് മൈദ ഇട്ടിട്ട് എല്ലാ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ നമ്മൾ ആക്കാം. ബട്ടർ പേപ്പറൊന്നും വേണ്ട. ഇതേപോലെ ഉള്ളിയിലാക്കി കഴിഞ്ഞാൽ മൈദ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പതുക്കെ നടുവിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ എത്തുന്ന പോലെ ഒഴിച്ചു കൊടുക്കുക. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് എല്ലാവരും കേക്ക് ഉണ്ടാക്കിക്കോളോ. ഞങ്ങളുടെ വീട്ടിൽ മിക്സി ഇല്ല, ഹാൻഡ് മിക്സർ ഇല്ല, അല്ലെങ്കിൽ ഓവൻ ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് ആരും ഇരിക്കരുത്. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇതൊന്നും ഉണ്ടാക്കി നോക്കാട്ടാ. വളരെ സിമ്പിളായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. മിക്സി ഇല്ലാത്ത വീട് കാണില്ല. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുക മുട്ടയും പഞ്ചസാരയൊക്കെ. ഡേറ്റ്സ് കേക്ക് നല്ല അടിപൊളിയാണ്. ഡേറ്റ്സ് കേക്ക് നല്ല ടേസ്റ്റ് ഒന്ന് കഴിക്കാനായിട്ട് നമ്മൾ മോൾഡിന് നമ്മുടെ ഇത് ബാറ്റർ ഒഴിച്ചു. ഇനി നമുക്ക് അടുത്ത പണി ഈ നട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ സ്ഥലത്താവണ പോലെ ഇടാം നമുക്ക് കേട്ടാ. ഇതിൽ കുറച്ച് ഞാൻ മൈദ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ കേക്ക് വരുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് പോകും നമ്മുടെ ഇതൊക്കെ നട്ട്സൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും നട്ട്സ് വരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മൈദയിലിട്ട് ഒന്ന് ഡസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നട്ട്സൊക്കെ ഇട്ട് സൂപ്പറാക്കിയിട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തോളൂ രണ്ടു വട്ടം. അപ്പം വല്ല എയർ ബബിൾസൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും മോൾഡിൽ. ഇനി നമുക്ക് കേക്ക് കൊണ്ട് സ്റ്റവിൽ കൊണ്ടുവയ്ക്കാട്ടാ. തന്നെ നമ്മൾ സാധാ ഒരു പാനാണിത്. പാനിൽ ഒരു ചെറിയൊരു സ്റ്റാൻഡ് ഞാൻ ഇതിലിറക്കി വെച്ചിട്ടുണ്ട് കണ്ട സ്റ്റാൻഡ്. നമ്മൾ ചോറൊക്കെ ഊറ്റിക്കഴിഞ്ഞ് വെക്കുന്ന സ്റ്റാൻഡ്, അങ്ങനത്തെ ഒരു സ്റ്റാൻഡ്, കറികളൊക്കെ വെക്കുന്ന സ്റ്റാൻഡുണ്ട് അടുക്കളയിലത്തെ. ആ സ്റ്റാൻഡ് ഒന്ന് വെച്ചിട്ടുണ്ട്. ആ സ്റ്റാൻഡ് മെൽക്കിന് നമ്മൾ ഈ മോൾഡ് പൊള്ളിയിലേക്ക് ഇറക്കി വെക്കാൻ പോകും കണ്ട. കറക്റ്റ് വെച്ചുള്ളിൽ. ഇനി എന്താ ചെയ്യുക, ഇനി ഇത് നന്നായി കവർ ചെയ്യുക. നല്ലൊരു വെയിറ്റ് ഇതുമായി കയറ്റി വെക്കുക. എന്താണെന്ന് വെച്ചാൽ തീരെ എയർ പുറത്ത് പോവാത്ത പോലെ നല്ലൊരു വെയിറ്റ് ഇത് മെൽക്കി നമുക്ക് കയറ്റി വെക്കുക. അപ്പം അതൊക്കെ ഈ കുഞ്ഞി ഉരലില്ലാത്ത വീടുണ്ടാവില്ല. ഈ കുഞ്ഞി ഉരലൊന്ന് നമുക്ക് ഇവിടെ കയറ്റി വെക്കാം. അവിടെ ഇരിക്കട്ടെ. അടുത്ത പണി എന്ന് കേട്ടാ, ഗ്യാസിൻ്റെ ഫ്ലെയിം ചുരുക്കി വെക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം നമ്മൾ തീ. അല്ലെങ്കിൽ നമ്മുടെ കേക്ക് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 35-40 മിനിറ്റ് എടുക്കും ഈ കേക്ക് വെന്ത് കിട്ടാനായിട്ട്. അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി വയ്ക്കുക. ഒരു 35 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കേക്ക് സൂപ്പറായി വെന്ത് കിട്ടും. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വെവട്ടെ കേട്ടാ. നമ്മുടെ കേക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. കറക്റ്റ് 35 മിനിറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാട്ടാ കേക്ക്. ആ നോക്കിയേ, അടിപൊളിയായി പൊങ്ങി വന്നിട്ടുണ്ട്. ഈ സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്ക, ഉള്ളു എന്തോന്ന് നോക്കണ്ട നമുക്ക്. നോക്കിയേ, ഇത് വെന്തിട്ടുണ്ടെങ്കിൽ ഇതുമല്ലി പറ്റി പിടിക്കൂല. വെന്തിട്ടില്ലെങ്കിൽ ഇതുമല്ലി മാവ് പറ്റി പിടിക്കും ട്ടാ. അങ്ങനെ നോക്കിയാ മതി. അപ്പൊ ഞാൻ കുത്തി നോക്കിയപ്പോ ഇതിപ്പോ ഒന്നും ഇല്ല, സൂപ്പറായി വെന്തുണ്ട്. സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്യാ. ഇനി നമുക്ക് ഇതിന്ന് കേക്കിനെടുത്ത് മാറ്റണം. നല്ല ചുട്ട് പഴുത്തിരിക്കുന്ന പാനാണ്. അപ്പൊ അതുകൊണ്ട് എടുക്കുമ്പോ ഭയങ്കര സൂക്ഷിച്ച് വേണം നമ്മൾ എടുക്കാൻ കേക്കിനെ. കണ്ട, സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്ത് കേക്കിനെടുത്തു. ഇനി ഇതോടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. അപ്പം തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. കണ്ട നമ്മുടെ കേക്ക് എങ്ങനെയുണ്ടെന്ന്.
കുറച്ച് തണുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കേക്ക് ഇവിടെ ഉണ്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, സൈഡൊന്ന് ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് വിടിയിച്ച് കൊടുക്കാം കേട്ടോ. ചില സമയത്തെ സൈഡ് വിട്ടുപോരൂല കേക്കിൻ്റെ, അപ്പോൾ കേക്ക് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളൊന്ന് പതുക്കെ ഒന്നിങ്ങനെ സൈഡ് വിടിയിച്ച് കൊടുക്കണം. അപ്പം പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നു പോകും കേക്ക്. ഇനി നമുക്ക് ഈ മോൾഡ് ഇതിലേക്ക് വെക്കുക, പതുക്കൊന്ന് കമത്തി കൊടുക്കാം ഇതിലേക്ക് വെച്ചിട്ട്. നമ്മള് മോൾഡീന്ന് തന്നെയാണ് കണ്ട കേക്കിന് അടർത്തി എടുത്ത് കത്തി വെച്ചിട്ട് സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. നമ്മുടെ കേക്ക് ഇതേതിരിക്കും ഞാൻ എടുത്തിട്ടുണ്ട് ട്രയൽക്ക് കണ്ട, നല്ല അടിപൊളി സോഫ്റ്റ് കേക്ക്. കേക്ക് നമ്മൾ മുറിക്കുമ്പോൾ നന്നായി ചൂടാറിയിട്ട് വേണം കേക്ക് മുറിക്കണമെങ്കിൽ. ഇതപ്പോൾ ഇവിടെ ഇരുന്നിട്ടൊന്ന് ആറട്ടെ. കേക്ക് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാട്ടാ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കിനി. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.